അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നത് നിലക്കടല വറുക്കണൊരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടത് നമുക്ക് നിലക്കടല. അപ്പോൾ ഇതൊരു കിലോ നിലക്കടല ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതൊരു പാത്രത്തിൽ വെള്ളത്തിലിട്ട് വെക്കണം. ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഒരു മണിക്കൂറോ നന്നായിട്ടൊന്ന് പോത്തണത്. അപ്പോൾ ഇത് ചിലർ ഉപ്പിട്ടിട്ട് പോത്തും, പക്ഷേ ഞാൻ ഉപ്പിട്ടിട്ട് പോത്തണില്ല. ഞാൻ വെറും വെള്ളത്തിലിരുന്നിട്ടിട്ട് പൂത്തി വെക്കുകയാണ്. നന്നായിട്ടൊന്ന് കഴുകി വെള്ളത്തിലിട്ടിട്ട് നല്ലൊന്ന് മണ്ണൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് പൂത്തി വെക്കുക. എന്തെങ്കിലും ചളിയൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോളും. അപ്പോൾ കുറച്ച് നേരം വെള്ളത്തിൽ നന്നായി പോകുന്നു കിടുന്നതിൻ്റെ ശേഷം നമുക്കിത് ഇപ്പോൾ പോകുന്നു കിട. അപ്പോൾ ഇനി നമുക്കിത് ഊറ്റിയെടുക്കണം. അപ്പോൾ ഇതിനൊരു ഓട്ടപാത്രം വെച്ച് കണ്ട് ഞാൻ അതിലേക്ക് ഊറ്റിയെടുക്കണം. അപ്പോൾ അത് അടിയിൽ നന്നായിട്ട് കട്ട പിടിച്ചിരിക്കണം. കുറച്ച് പാത്രം ചെറുതായ കാരണം കടല പോകുന്നപ്പോൾ അടിയിൽ. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയായി ഊറ്റി വെച്ച് ഇനി ഇത് നമുക്ക് വെയിലത്ത് കൊണ്ടിടണം. നന്നായിട്ട് ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് നമുക്ക് ഉണക്കിയെടുക്കണം. വെള്ളത്തിൻ്റെ നനവൊക്കെ പോകോളം വെയിലത്ത് കിടക്കുക. എന്നിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ പോയതിൻ്റെ ശേഷം നമുക്ക് അതെടുത്തുകൊണ്ടിരണം. അപ്പോൾ ഇപ്പോൾ വെള്ളമൊക്കെ നന്നായി പോയി, നല്ല ഉഷാറായി, വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയി. അപ്പോൾ ഇനി ഇത് നമുക്ക് വറുക്കാനെടുക്കണം. കണ്ടില്ലേ നന്നായിട്ട് വെള്ളമൊന്നുമില്ലപ്പോൾ. അപ്പോൾ നന്നായി ഉണങ്ങി. അപ്പോൾ ഇനി അതിന് വേണ്ടി ഞാനൊരു ചെമ്പട്ടിയാണ്, ഒരു അലുമിനിയൻ്റെ ചെമ്പട്ടിയാണ്, വലിയൊരു ചെമ്പട്ടിയാണ് ഞാൻ അടുപ്പിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മണലിലാണ് ഇത് വറുക്കൽ. ഞാൻ ഉപ്പിട്ടിട്ടാണ് വറുക്കുന്നത്, ഉപ്പിലിട്ടിട്ടാണ് വറുക്കുന്നത്. അത് കാരണമാണ് ഞാൻ വെള്ളത്തിൽ ഉപ്പിടാഞ്ഞത്. അപ്പോൾ ഈ ഉപ്പ് നല്ല ചൂടായതിൻ്റെ ശേഷം നമുക്ക് കടലയിട്ട് കൊടുക്കാൻ പറ്റുമോ? നല്ല ചൂടാവണം. നല്ല ചൂടായതിൻ്റെ ശേഷം നമുക്ക് കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പിൽ വറുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല. അതല്ല, മണലിൽ വറുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിൽ ഉപ്പിടും വേണം. അപ്പോൾ ഇത് നന്നായിട്ട് കട്ടൊക്കെ ഉടച്ച് ഉപ്പിൻ്റെ നന്നായി ചൂടായതിൻ്റെ ശേഷം നമ്മൾ കടലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നന്നായിട്ട് വറുക്കുക. വറുത്തിട്ട് നല്ലൊരു മണം വരും കടലൻ്റെ. അധികം വറുത്താൽ കടല ഒരു കരിഞ്ഞ ചൊയ വരും, രസം കുറയും. ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോൾ നമുക്ക് ഇത് ഇറക്കണം. എന്നെങ്കിലേ ഇത് കടലിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. മറ്റേ കടലിൻ്റെ ചൊയൊക്കെ പോയിട്ട് വേറൊരു ചൊയാവും. അപ്പോൾ ഇത് നന്നായിട്ട് ഒരുപാട് നേരം വറുക്കേണ്ടി വരും, പെട്ടെന്നൊന്നും ഇതാവില്ല. അപ്പോൾ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞ് ഒരു ഇപ്പോൾ നന്നായിട്ടിതായി. അപ്പോൾ നമ്മളെ കടല ഇങ്ങനെ നെക്കി നോക്കണം. നെക്കി നോക്കുമ്പോൾ ഇങ്ങനെ ഈ കടലൻ്റെ തോലിങ്ങനെ പിരിപിരിയായിട്ട് ഇങ്ങനെ പൊടിയുടെ മാതിരി തോന്നും. ആ സമയത്താണ് നമ്മൾ കടല കോരേണ്ടത്. അപ്പോൾ ഇത് റെഡിയായപ്പോൾ ഞാൻ കോരിയാണ്. അപ്പം വേറെ കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി അതിലേക്ക് ഇട്ടുകൊടുത്ത്. അപ്പോൾ നന്നായിട്ട് നമ്മളെ കടലേൻ്റെ വേവ് നോക്കൽ, കടല അങ്ങനെ തിരുമ്പി നോക്കുക. തിരുമ്പി നോക്കുമ്പോൾ കടല വന്നിങ്ങനെ തൊലി ഇങ്ങനെ പൊടിഞ്ഞു പോരും, ഇങ്ങനെ പൊടിഞ്ഞു പോരും. അപ്പോൾ ഞാൻ ആ മണലിൽ തന്നെ രസം ചെറുമണിക്കടലിട്ടതാണ് വറുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പൊട്ടി വരുന്നുണ്ട്, അത് നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഉപ്പിൻ്റെ ചോയൊന്നും പിടിച്ചിട്ടില്ല അതിന്, അത് കാരണം ഒരു ഉപ്പ് ചോയൊന്നുമില്ല. കടലൻ്റെ ചോയുണ്ട്, അതിങ്ങനെ പൊട്ടി വന്നിരിക്കണം. അപ്പോൾ ഞാൻ ഏതായാലും മണൽ ചൂടായതല്ലേ എന്നുള്ള നിലക്ക് കുറച്ച് നിലക്കടല, അല്ല ചെറുമണിക്കടല, കറുത്ത കടലല്ലേ, ആ കടലയിലിട്ട് കൊടുത്തതാണ്. അപ്പോൾ അതും റെഡിയാക്കി. അപ്പോൾ രണ്ടും വറുത്തെടുത്ത്, അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി, കുട്ടികൾക്കൊക്കെ കൊടുക്കുക. ഞങ്ങളിടക്കൊക്കെ കടല വറുക്കലുണ്ട്. ചെറുമണി ഞാൻ നടാടെ വറുത്ത് നോക്കിയതാണ് കണ്ടപ്പോൾ. അതും കുഴപ്പമില്ല, വലിയ ഉഷാറായിട്ടില്ല. ഇത് നല്ല ഉഷാറായി നമ്മളെ സാധാരണ. അപ്പോൾ അതാ ഇങ്ങനെ ഇങ്ങനെ കടല തിരുമ്പുമ്പോൾ പൊടിഞ്ഞു പോരണം. നമ്മളിങ്ങനെ പൊടിക്കുമ്പോൾ ഇങ്ങനെ തൊലി പെട്ടെന്ന് ഇങ്ങനെ ഉണ്ട് ഇളകി പോരണം. ഇങ്ങനെ എടുത്തിട്ട് എന്താ തൊലി പെട്ടെന്ന് ഇങ്ങനെ പോരുന്ന ആ രീതിയിലാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് വറുത്ത് നോക്കി. നമുക്ക് വറുത്തത് വാങ്ങുമ്പോൾ നല്ല പൈസ അല്ലേ, അതിനേക്കാൾ ലാഭമാണല്ലോ നമ്മൾ കൊടുത്തിട്ട് വറുത്താൽ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, കുട്ടികൾക്കൊക്കെ തിന്നാൻ നല്ലതാണ്. കുട്ടികൾക്ക് ആരോഗ്യത്തിന്
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.